கேரள மாநிலம் கண்ணூர் மாவட்டத்தை ஒட்டியுள்ள புதுச்சேரி பகுதியான மாஹேயில் 3 நாட்களாக கனமழை பெய்து வருகிறது. இதனால் கல்வி நிறுவனங்களுக்கு 3 நாளாக விடுமுறை விடப்பட்டுள்ளது. கனமழை காரணமாக பள்ளூர், பந்தக்கல் பகுதிகளில் வீடுகளில் மழைநீர் சூழ்ந்துள்ளது. இதனால் வெளியே வர முடியாமல் மக்கள் சிக்கியுள்ளனர். இதையடுத்து மீட்புக் குழுவினர் படகுகள் மூலம் மக்களை மீட்டு முகாமில் தங்க வைத்தனர். மழைநீர் சாலையில் தேங்கியிருப்பதால் அப்பகுதியில் போக்குவரத்து நிறுத்தப்பட்டது. மழை நீடிக்கும் என்பதனால் மக்களுக்கு உதவ 2 கட்டுப்பாட்டு அறைகள் அமைக்கப்பட்டுள்ளன. இதன் மூலம் உடனுக்குடன் மக்கள் பாதிக்கப்படாமல் மீட்பதற்கான நடவடிக்கை எடுக்கப்பட்டுள்ளது. കാരണം ഇവിടുത്തെ ഗവൺമെന്റ് ഒന്നിനും കൊള്ളാത്ത ടീമായി പോയി. കാരണം ഗ്രൗണ്ടിലെ വെള്ളം ഇങ്ങോട്ട് കൂടുതൽ ചാടുന്നുണ്ട്. ഈ റോഡ് മേലുള്ള വെള്ളം കംപ്ലീറ്റ് വരുന്ന ഗ്രൗണ്ടിലേക്കാണ്, ഗ്രൗണ്ടിലെ വെള്ളം ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഗ്രൗണ്ട് പൊന്തിയതിൻ്റെ ശേഷമാണ് ഇത്രയും വെള്ളം ഇവിടെ ഈ ഗ്രൗണ്ടിൽ ഈ സ്ഥലത്ത് നിന്ന് പറഞ്ഞാൽ കയറിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇതിന് ചോദിക്കാനോ പറയാനോ ആരുമില്ല. ഇവിടുത്തെ എന്ന് പറഞ്ഞാൽ MLA ആയാലും MP ആയാലും ആരായിരുന്നാലും എന്ന് പറഞ്ഞാൽ ഒരു നടപടി ഇതിനെടുക്കുന്നില്ല. കാരണം ഇത് റോഡാണ്. ഇത് ചുരുങ്ങിയ 10 വർഷങ്ങളായി ഈ റോഡ് എന്ന് പറഞ്ഞാൽ. കാരണം ഈ നിലവിൽ നിർത്തി. കാരണം അവർ പറയുന്ന സമയത്ത് പറയും റോഡ് ശരിയാകുന്നുണ്ട്, പാസ്സായിട്ടുണ്ട്, വരുന്നുണ്ട്, പോകുന്നുണ്ട്. ഇതല്ലാണ്ട് എന്ന് പറഞ്ഞാൽ വേറെ ഒരു കാര്യം ഇതിനെപ്പറ്റി ചെയ്യുന്നില്ല. ഏറ്റവും മോശം ഇതാണ്.